ഹായ്, അസ്സലാമു അലൈക്കും. വെൽക്കം ടു റെയ്യൂസ് വേൾഡ്. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നല്ലൊരു അടിപൊളി ടേസ്റ്റിലുള്ള വെള്ളക്കടല കറിയുടെ റെസിപ്പിയാണ്. ഈ കറി എന്തിൻ്റെ കൂടെ കൂട്ടിക്കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എന്നാൽ ഇനി ഈ കറിയുടെ റെസിപ്പി എങ്ങനെയാണെന്ന് കണ്ടിട്ടുതരാം. ഇനി അതിനുവേണ്ടി ആദ്യം തന്നെ ഒരു 1/4 കപ്പ് വെള്ളക്കടല രാത്രി കുതിർത്ത് വെച്ചതിന് ശേഷം രാവിലെ നല്ലോണം കഴുകിയെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കടല മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് 1-5 വിസിലിന് വേവിച്ചെടുക്കുന്നുണ്ട്. കടല ഇപ്പം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് വേണ്ടുന്ന മസാലയൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് വരാം. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊരു 5 ടേബിൾ സ്പൂൺ ഉണ്ടാകും. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നിറയെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതിപ്പം നല്ലോണം മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ഉള്ളി ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് കട്ട് ചെയ്തതും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ അത്യാവശ്യം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇത് ബ്രൗൺ കളർ ആകുന്നതുവരെ വഴറ്റിയെടുക്കണമെന്നില്ല. ഇനി ഇതിലേക്ക് ആവശ്യമായ പൊടികൾ കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നതുവരെ നല്ലോണം ഒന്ന് വറ്റിയെടുക്കണം. മുളക് പൊടിയൊക്കെ നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് തന്നെ കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യുക. കറിക്ക് അത്യാവശ്യം നല്ല എരിവ് തന്നെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഞാൻ നല്ലോണം തന്നെ വറ്റിയെടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി ചേർത്തിട്ട് വറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 വലിയ തക്കാളി കട്ട് ചെയ്തതും കൂടി ചേർത്തിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. തക്കാളി ഒന്ന് വേഗം ഉടഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് 1 മൂടി വെച്ചിട്ട് മൂടി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്നു നോക്കുന്നുണ്ട്. തക്കാളിയെല്ലാം തന്നെ ഇപ്പം നല്ലോണം ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലോണം ചൂടാറി വരണം. ഇതിന് ചൂടാറി വന്നതിന് ശേഷം 1 മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച കടല 3 ടേബിൾ സ്പൂൺ കൂടി ചേർത്തിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. ഇതിപ്പോൾ നല്ലോണം അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇത് അരച്ചെടുക്കുമ്പോൾ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. ഇത് നേരത്തെ മസാലയൊക്കെ വഴറ്റിയെടുത്ത സെയിം പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതുകൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കറി നല്ല ലൂസിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച കടലയും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലിപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അതുകൊണ്ട് ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഓഫ് ചെയ്യാം. അങ്ങനെ ഇതാ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള വെള്ളക്കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം. ഇത് ശരിക്കും നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. പിന്നെ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.